നമ്മുടെ ആലപ്പുഴ ജില്ലക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ വെള്ളപ്പൊക്ക സമയത്ത് കായലിൽ നിന്ന് വന്ന് കയറുന്ന മീനെല്ലാം നമ്മൾ പിടിച്ചെടുക്കുന്നത് ഈ ഉണക്ക വെയിലിന്റെ സമയത്താണ്. ഞാൻ ദേ ചെറിയൊരു വലയൊക്കെ സംഘടിപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്നിട്ട് വലിച്ചു നോക്കാവേ. മച്ചാമാരെ ഈ വല വലിച്ചു കരക്ക് കയറ്റുക എന്ന് പറയുന്നത് നടുവിന്റെ പൂട്ട് തെറ്റുന്ന പരിപാടിയാണെന്ന് ഒറ്റ വലിയിൽ തന്നെ നമുക്ക് മനസ്സിലായി. ആകെ കിട്ടിയതാണെങ്കിലും അത് ഈ ഒരു ചെറിയൊരു വരാക്കണ്ണൻ. അങ്ങനെ വെള്ളത്തിലെ കൊമ്പനെ പിടിക്കാൻ നമ്മൾ കരയിലെ കൊമ്പനെ കളത്തിലിറക്കും. നമ്മുടെ വീട്ടിലെ ഈ ടഫ് റോപ്പും പുള്ളിയും ഉണ്ടായിരുന്നുകൊണ്ട് വേറെങ്ങും തപ്പി നടക്കേണ്ടി വന്നില്ല പ്രത്യേകിച്ച്. അതിന്റെ ഒരറ്റം വണ്ടിയുടെ പുറകിലും ടൈ ചെയ്ത് മറ്റേ അറ്റം നമ്മൾ വലയിലും ടൈ ചെയ്ത് വണ്ടി വെച്ച് തന്നെ വല വലിച്ച് കരക്ക് കയറ്റി. ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ നമ്മുടെ സ്വന്തം ചേട്ടച്ചാർ തന്നെയാണ് കേട്ടാ. അത് നമ്മൾ ഈ പ്രതീക്ഷിച്ച പോലെ തന്നെ അടിയിലുള്ള ടൈറ്റ് ചെളി മൊത്തം വലിച്ച് കരക്ക് കയറ്റിക്കൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഒന്നാമത്തെ വലിക്ക് തന്നെ നമുക്കൊരു കിടുക്കാച്ചി വരാലിനാണ് കിട്ടിയത്. ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടാ. എന്റെ ഒരു കൈയുടെ നീളം തന്നെയാണ് ഈ സാധനത്തിന്. ഈ ഒറ്റ വലി കിട്ടിയതാണ് ഈ കാണുന്നവന്മാരെല്ലാം. മിനിമം ഒരു ദിവസം മൊത്തം വേണ്ട പരിപാടി പെട്ടെന്ന് തീരുമെന്ന് കണ്ടപ്പോ ഇടവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ഇത്തിരി കളർ കൂടെ അങ്ങോട്ടായാലോ. ഹായ് ഡബിൾ പവർ. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വലിയിലും കിട്ടിയേട്ടാ നമുക്കൊരു കിടിലം കൊമ്പം വരാലിനെ തന്നെ. നമ്മൾ ഈ വരാലിനെ കിട്ടണം മാത്രം നിങ്ങളെ കാണിക്കണുള്ളൂ. ഇതിന്റെ ഇടയിൽ കുറെ കാര്യം ചെമ്പല്ലിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ. അങ്ങനെ കിട്ടിയ മീനിനെല്ലാം സ്റ്റോർ ചെയ്ത് ഇന്നത്തെ പരിപാടി നമ്മൾ ഉച്ചക്ക് 1 മണിക്ക് കൃത്യം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മീനാണ് കേട്ടോ മച്ചാമാരെ. നമ്മൾ രാവിലെ 10 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ നിന്ന് പിടിച്ചെടുത്ത സാധനമാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് മറക്കാതെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഇതുപോലെ കിടുക്കാച്ചി വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അപ്പൊ മറക്കണ്ട മച്ചാനെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.